ആഹാ, സുരേഷോ? വരണം വരണം. ഇരിക്കൂ. ഡോക്ടർ ഇവിടില്ലേ? രാവിലെ ഏതോ പേഷ്യന്റിനെ കാണാൻ പോയതാ. ഞാൻ നിങ്ങളെ കാണാൻ വന്ന. വിശേഷിച്ച്? നിങ്ങളുടെ ലേഡീസ് ക്ലബ്ബ് ഒരു ഫോട്ടോ മത്സരം നടത്തുന്നുണ്ടോ? ഫോട്ടോ മത്സരമോ? അതെ, തുണ്ടുകളായി കീറിയ ഒരു ഫോട്ടോയുടെ കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് ആളെ കണ്ടുപിടിക്കുന്ന മത്സരം. ഞാൻ ലേഡീസ് ക്ലബിന്റെ പ്രസിഡന്റാണ്. ഇങ്ങനൊരു മത്സരത്തിന്റെ കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ആട്ടെ, ഇത് ആര് പറഞ്ഞു? നമ്മുടെ ശ്രീമതി തന്നെ. അത് സുരേഷിനെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. കഴിഞ്ഞ 2 ആഴ്ചയായി ലേഡീസ് ക്ലബ്ബ് തുറന്നിട്ട്. അതെന്താ? താക്കോല് ക്ലാർക്കിന്റെ ഇല്ല, അയാൾ ഒളിച്ചോടി പോയി. വേറെ താക്കോലില്ലേ? ഉണ്ട്, അത് സെക്രട്ടറിയുടെ ഇല്ല. അവർക്ക് ഓർന്നൂടെ? അവരും അയാളുടെ ഒളിച്ചോടി പോയത്. ഇതാണ് ഞങ്ങളുടെ ക്ലബിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. പിന്നെ എങ്ങനെ ഫോട്ടോ മത്സരം നടക്കാനാണ്? അത് ശരി. സുരേഷ് ഇരിക്കൂ, ഞാൻ കാപ്പി കൊണ്ടുവരാം. അയ്യോ വേണ്ട. ഇവിടെ വരെ വന്നിട്ട് ഒരു കപ്പ് കാപ്പി കുടിക്കാതെ പോകുന്നത് ശരിയാണോ? സുരേഷോ, എന്താ വിശേഷം? ഞാൻ ഒരു കാര്യം അറിയാൻ വന്നതാ. കഴിഞ്ഞു. ഞാൻ സുരേഷിനെ തനിച്ച് കണ്ട് സംസാരിക്കണം വിചാരിച്ചിരിക്കുകയായിരുന്നു. പ്ലീസ് കം. ഇരിക്കൂ. യു ആർ എൻ എഡ്യൂക്കേറ്റഡ് മാൻ. അതുകൊണ്ട് എനിക്ക് സുരേഷിനോട് എല്ലാം തുറന്നു പറയാമല്ലോ. തീർച്ചയായും. ഇങ്ങനെയൊക്കെ വന്നതിൽ എനിക്കും ദുഃഖമുണ്ട് ഡോക്ടർ. ഡോക്ടർ മേനോന് ഇക്കാര്യം സുരേഷിനോട് സംസാരിക്കാൻ വളരെ വിഷമമുണ്ട്. മകളെ സംബന്ധിക്കുന്ന കാര്യമായതുകൊണ്ട് അമ്മാവന് വിഷമം കാണും. ഡോക്ടർ തന്നെ പറയും. ഞാൻ എന്താ ചെയ്യേണ്ടത്? മനസ്സമാധാനത്തോടുകൂടി വിധിയെ നേരിടുക. അതുമാത്രമേ ഇനി ചെയ്യാനുള്ളൂ. ലതയുടെ രോഗനില അത്ര ഗുരുതരമാണ്. രോഗം? ഡോക്ടർ എന്തിനെ പറ്റി പറയുന്നത്? സുരേഷ്, ലതയ്ക്ക് ലിംഫോസർക്കോമയാണ്. മരുന്നുകൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏത് നിമിഷത്തിലും മരണം സംഭവിക്കാം. ഇതാണ് അവളുടെ ലേറ്റസ്റ്റ് ബ്ലഡ് റിപ്പോർട്ട്. ഇതാ ലതയുടെ ബ്ലഡ് റിപ്പോർട്ട്. ഞാൻ ഒരിക്കലും അറിയില്ലെന്ന് നിങ്ങൾ വിചാരിച്ചു അല്ലേ? നിങ്ങളൊരു മനുഷ്യനാണോ? എന്റെ ഭാര്യയുടെ രോഗവിവരം അറിയാനുള്ള അവകാശം പോലും നിങ്ങൾ എനിക്ക് നിശ്ചയിച്ചു. ഒരു പട്ടിക്കുള്ള സ്ഥാനം പോലും എനിക്ക് വീട്ടിലില്ലേ? ഒരു ഭർത്താവിന്റെ വേഷം കെട്ടിച്ച് രോഗിണിയായ മകളുടെ കഴുത്തിൽ എന്നെ കൊണ്ട് താലി കെട്ടിച്ചു. അവൾ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന സത്യം മനഃപൂർവ്വം നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ചു. ഞാൻ അവളുമായി കൂടുതൽ അടുത്താൽ ആ രഹസ്യം പുറത്താണെന്ന് കരുതി നിങ്ങൾ ഓരോ തവണയും എന്നെ അവളിൽ നിന്ന് അകറ്റി. മാന്യതയുടെ വേഷമണിഞ്ഞിരിക്കുന്ന നിങ്ങൾ മനുഷ്യനല്ല, മൃഗമാണ്, വഞ്ചകനാണ്. You are a bloody liar. നിനക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? എങ്കിലിരിക്കൂ. I say sit down there. നീ എന്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ വിളിച്ചത്? ആ നികൃഷ്ടമായ സംബോധനകൾ നിനക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കേണ്ടതാണ്. നിന്റെ വിവാഹം എങ്ങനെയാണ് നടന്നതെന്ന് നിനക്കറിയാമോ? എന്റെ അനന്തരവനായതുകൊണ്ട് എന്റെ മകളെ ഞാൻ നിന്റെ തലയിൽ കെട്ടിവെച്ചതല്ല. അവളുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഈ വിവാഹം ഞാൻ നടത്തിയത്. വിവാഹ സമയത്ത് ഇങ്ങനെ ഒരു രോഗം അവൾക്കുണ്ടായിരുന്നുവെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനത് നടത്തുമായിരുന്നില്ല. പക്ഷേ വിധിവശാൽ അത് നടന്നു. നിന്നേക്കാൾ യോഗ്യനായ 100 പേരെ എനിക്ക് കണ്ടെത്താമായിരുന്നു. എനിക്കെന്താ യോഗ്യതയ്ക്ക് കുറവ്? ഷട്ട് അപ്പ്. നിന്റെ ഒരു യോഗ്യത അത് ഞാൻ പറഞ്ഞെന്ന് നിനക്കറിയണോടാ? നോക്കടാ, ഇത്
ഇതല്ലേ നിന്റെ യോഗ്യത? ഒരു പാവം പെൺകുട്ടിയെ ചതിച്ച് അവളുടെ ജീവിതം തല്ലിക്കെടുത്തിയ മഹാഭാവി, നീ എന്നെയാണോടാ കള്ളനെന്നും വഞ്ചകനെന്നും വിളിച്ചത്? നിന്നെ കണ്ടാൽ കത്തിയുമായി കൊല്ലാൻ നടക്കുന്ന വാസുവിന്റെ മുമ്പിൽ നിന്നെ ഏത് നിമിഷവും എനിക്ക് വലിച്ചെറിയാമായിരുന്നു. പക്ഷേ ഞാൻ ഇതുവരെ അത് ചെയ്യാത്തത് നിന്നെ ഓർത്തല്ല. നിന്നെ വിവാഹം ചെയ്ത് പാവപ്പെട്ട എന്റെ മകളെ ഓർത്താണ്. മരണത്തിലേക്ക് നടന്നെടുക്കുന്ന എന്റെ മകൾ ഒരു വിധവയായി മരിക്കുന്നതിൽ എനിക്ക് ദുഃഖമില്ല. പക്ഷേ ഒരു മൃഗമാണ് ഭർത്താവെന്ന് അറിഞ്ഞുകൊണ്ട് ഹൃദയം തകർന്നവൾ മരിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എന്നോട് ക്ഷമിക്കും. ദൈവം പോലും നിന്നോട് ക്ഷമിക്കില്ലടാ. ഒരു തീക്കടലാണടാ ഞാനിന്ന് നീന്തിക്കടക്കുന്നത്. ഏത് നിമിഷവും മരിക്കാവുന്ന ഒരേ ഒരു മകൾ, അവളുടെ ഭർത്താവിനെ കൊല്ലാൻ കണ്ണുകൾക്ക് വെളിച്ചം യാചിക്കുന്ന പ്രതികാരദാഹിയായ ഒരു മനുഷ്യൻ. ഇവരുടെ ഇടയിൽ നിന്ന് ഞാനിന്ന് നീറുകയാണ്. ഡോക്ടർ സാർ. വാസുവാണ്. പേടിക്കണ്ട, അവന് നന്ദനാണ്. അതുകൊണ്ട് നിന്നെ തിരിച്ചറിയില്ല. അവന്റെ പിറന്നാളായതുകൊണ്ട് ലത അവനെ ഉണ്ണാൻ ക്ഷണിച്ചിരിക്കുകയാണ്. വരൂ, നിൽക്കൂ. ഒരു കാര്യം, ഈ കാര്യങ്ങളൊന്നും ലതയെ അറിയിക്കരുത്. ദൈവവിധിയെ മനോധൈര്യത്തോടെ നേരിടുക. ഇനിയെങ്കിലും മനുഷ്യനായി ജീവിക്കുക. നിങ്ങൾ വന്നോ? കുഞ്ഞുണ്ണാൻ ക്ഷണിച്ചതല്ലേ, അല്പം നേരത്തെ ഞാനിഞ്ഞു പോന്നു. വാസു എന്റെ മരുമോനെ പരിചയപ്പെട്ടില്ലല്ലോ. അയ്യോ ഇല്ല, വിവാഹ വാർഷികത്തിന്റെ അന്നും പരിചയപ്പെടാൻ പറ്റിയില്ല. ഇതാണ് സുരേഷ്, ലതയുടെ ഭർത്താവ്. ഇത് വാസു. കാലിൽ ഒരു മുള്ളുപോലും കൊള്ളാതെ ദീർഘായുസായിട്ടിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാം മുഖം കാണാനുള്ള ഭാഗ്യം ഡോക്ടർ സാർ എനിക്ക് ഉണ്ടാക്കി തരും. സുരേഷ്, ലതയോട് ചോറ് വിളമ്പാൻ പറയൂ. വാസു, ഒരു കാര്യം, ഊണ് കഴിക്കുന്നതിനിടയിൽ വാസുവിന്റെ രഹസ്യങ്ങളൊന്നും പറഞ്ഞു കളയരുത്. ഇല്ല സാർ, ഞാനൊന്നും പറയില്ല സാർ. വാസുവേട്ടൻ എന്തിനാ എപ്പോഴും ഈ കത്തിയും കൊണ്ട് നടക്കുന്നത്? അതൊരു ശീലമായിപ്പോയി കുഞ്ഞെ. വെറുതെ ഇരിക്കുമ്പോ വലതൊക്കെ ചെത്താനോ ചീകാനോ ഒക്കെ ഉപകരിക്കും. ഞാൻ വിചാരിച്ചു കശാപ്പുകാരന്റെ തൊഴിലാണ് ചെയ്തിരുന്നതെന്ന്. അത് കൊള്ളാം. എന്നെ കണ്ടാൽ അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഞാൻ പറയാമല്ലോ, വാസുവിന് ഒരു ഈച്ചയെ പോലും കൊല്ലാനുള്ള കഴിവില്ല. അല്ലേ വാസു? അതെ. വാസുവേട്ടന് ഒരു അനിയത്തി ഉണ്ടെന്ന് കേട്ടല്ലോ. അവളിപ്പോഴും എവിടെയാ? അവൾ എന്നെ വിട്ടുപോയി. ഓഹോ, അപ്പൊ ഞാൻ കേട്ടത് ശരിയാണല്ലേ? എന്താ? നിങ്ങളുടെ സഹോദരി ആരോ നശിപ്പിച്ചെന്നും അതുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്തെന്നും അവനെ അന്വേഷിച്ചാണ് നിങ്ങൾ നടക്കുന്നത് എന്നൊക്കെ. ഇതാര് പറഞ്ഞു? അവൾ കല്യാണം കഴിഞ്ഞ് സുഖമായി ഭർത്താവിന്റെ കൂടെ കഴിഞ്ഞു. ലത ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് വാസുവിനൊന്നും തോന്നരുത്. എന്റെ മോക്ക് ജിജ്ഞാസ വളരെ കൂടുതലാണ്. അറിയാത്ത കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും താല്പര്യം കാണില്ലേ? താല്പര്യമുണ്ടെന്ന് വെച്ച് എല്ലാം അറിയാൻ സാധിക്കുമോ വാസു? അത് സാധിക്കില്ല.
എന്താ ഈ സാമ്പാലിട്ട് പോരുന്നത്? കഷ്ണങ്ങൾ വല്ലതും ഉണ്ടോന്ന് നോക്കുക. വെന്തലിഞ്ഞു പോയ കഷ്ണങ്ങൾ എവിടെ നിന്ന് കിട്ടാൻ? അലിയാത്ത കഷ്ണങ്ങൾ വല്ലതും ഉണ്ടെങ്കിലോ? കിട്ടുമോ എന്ന് നോക്കണം. മോളെ, നീ എത്ര ശ്രമിച്ചാലും അച്ഛൻ സൂക്ഷിക്കുന്ന രഹസ്യത്തിന്റെ ഒരു തുമ്പ് പോലും കിട്ടൂല. അങ്ങനെയൊന്ന് തറപ്പിച്ചു പറയണ്ട, നമുക്ക് നോക്കാം. എല്ലാരും സുരേഷിനെ കണ്ടുപഠിക്കണം. ആഹാരം കഴിക്കുമ്പോ നിശബ്ദം. അത് ശരിയാ. വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന ആഹാരത്തിന്റെ രുചി അറിയില്ല. ആഹാരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ചെറുക്കുഞ്ഞെ, പാചകം ഒന്നാം തരമായിട്ടുണ്ട്. വാസുവിന്റെ നാവിന് രുചി അറിയാനുള്ള കഴിവും പോയി. ചേട്ടൻ ഇന്ന് തന്നെ പോകുന്നു? ഇന്നലെ വന്നതല്ലേ ഉള്ളൂ. ചീഫ് എഞ്ചിനീയർ ഫോൺ ചെയ്തുകൊണ്ടാ പോകുന്നത്. ഒരു അത്യാവശ്യ ജോലി തീർക്കാനുണ്ട്. ഇനി എന്നാ വരുന്നത്? സൗകര്യപ്പെട്ട ശനിയാഴ്ച, ഇല്ലേ ഞായറാഴ്ച തീർച്ച. ഓക്കെ.